അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കമറൂസ് കിച്ചണിൽ വന്നിരിക്കുന്നത് ഒരു രാജസ്ഥാനി സ്വീറ്റ്സുമായിട്ടാണ്. ഇത് നല്ല ക്രിസ്പി ആണെങ്കിലും നല്ല സോഫ്റ്റായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പലഹാരമാണ്. ഇതൊരു തേൻ നിറഞ്ഞിരിക്കുന്ന തേനീച്ച കൂട് പോലെയാണ് ഇരിക്കുന്നത്. കണ്ടല്ലോ, നല്ല ടേസ്റ്റിയായ ഒരു പലഹാരമാണ്. നമ്മളെ മുൻപ് കാലത്ത് ഉണ്ടാക്കുന്ന പഞ്ചാര പാറ്റയെ പോലെയാണ്. അത് നമ്മൾ അരി അരച്ചിട്ട് അത് പതപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ പത എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇത് മൈദ വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിൻ്റെ മുൻപായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ആ കപ്പിന് തന്നെ 1/4 കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി 2-3 ഐസ് ക്യൂബ്സ് ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല സ്പീഡിൽ ചെയ്ത് കൊടുക്കുക. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഈ നെയ്യ് നന്നായിട്ട് പതഞ്ഞ് ഒരു ക്രീമി പരുവത്തിലായി വരും. അതുവരെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് കപ്പിനാണോ മൈദ എടുക്കുന്നത് ആ കപ്പിന് 1/4 കപ്പ് നെയ്യ് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ഒരു ക്രീമി പരുവത്തിൽ ആയി വരും. ഇനി നമുക്ക് ഈ ഐസ് ക്യൂബ്സ് ഇതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് മൈദ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് കൈ വെച്ചിട്ട് കലക്കിയെടുക്കണം. ചെറിയ ചൂടുള്ള വെള്ളമാണ്. 4-5 മിനിറ്റ് കൈവച്ച് നന്നായിട്ട് മിക്സാക്കി ഒരു ക്രീമി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വീണ്ടും ചെറു ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് കലക്കിയെടുക്കണം. അതിൻ്റെ മുൻപായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും 1/2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. അതിനുശേഷം വീണ്ടും വെള്ളം ചേർത്ത് ലൂസാക്കി കലക്കിയെടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം കലക്കിയെടുക്കാൻ. അതിനുശേഷം ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലോട്ട് മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഡിഷിന് ഒരല്പം അധികം ഓയിൽ ആവശ്യമാണ്. കാരണം ഇത് നന്നായിട്ട് മുങ്ങി കിടന്നിട്ട് വേണം ഫ്രൈ ആയി വരാൻ. ഇനി ഇതിലോട്ട് ഇതുപോലൊരു മോൾഡ് ഇറക്കി കൊടുക്കണം. കേക്ക് ടിന്നിൻ്റെയൊക്കെ അടിയിലെ ആ ഭാഗം ഒഴിവാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിനുള്ളിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒഴിച്ചിട്ട് നടുക്ക് ഒരു ഹോൾസാക്കി കൊടുക്കണം. ഇതുപോലെ ഒരു ഹോൾസാക്കി എടുക്കണം. ഇതുപോലെ നടുക്ക് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒരു 10 പ്രാവശ്യമെങ്കിലും ഇടവിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കണം. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതല്ലാതാവുമ്പോൾ നമുക്ക് പുറത്തേക്കൊക്കെ സ്പ്രെഡായി പോവും നമ്മൾ ഒഴിക്കുന്ന ഈ മാവ്.
ഇനി ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് വെള്ളവും 1/2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും 1 നുള്ള് ഏലക്ക പൊടിയും ചേർത്തിട്ട് 1 നൂൽ പാവ് ആവുന്നവരെ നമുക്ക് അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ വേണം പഞ്ചസാര റെഡിയാക്കി എടുക്കാൻ. 1 നൂൽ പാവ് ആവുന്നവരെ അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഒന്ന് ചൂടാറിയിട്ട് നമുക്കിതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം. മേലെ ഒഴിച്ചാൽ മതി, ഉള്ളിലേക്കൊക്കെ ഇത് സിറപ്പങ്ങ് ഇറങ്ങിക്കോളും. അങ്ങനെ നമ്മുടെ രാജസ്ഥാനി സ്വീറ്റ്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഡിഷുമായിട്ട് കാണുന്നവരേക്കും ബൈ.